കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കേരള എന്ന നമ്മുടെ സ്റ്റേറ്റിന്റെ പേര് കേരളം എന്നാക്കിയതിലുള്ള സന്തോഷത്താൽ കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം എന്ന പാട്ടിന്റെ ആദ്യ വരികൾ ആലപിച്ചു. അദ്ദേഹം സന്തോഷം പങ്കുവയ്ക്കാൻ, അദ്ദേഹത്തിന്റെ മലയാളി എന്ന രീതിയിൽ താൻ അഭിമാനിക്കുന്നു എന്ന് മറ്റുള്ളവർക്ക് മുന്നിൽ ബോധ്യപ്പെടുത്താൻ, കേരളം എന്ന ആ പേര് ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ ഗാനം ആലപിച്ചത്. പക്ഷേ അതിലും ഒരു വിമർശനം ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. ആ ഗാനത്തിന്റെ രചയിതാവായിട്ടുള്ള ശ്രീകുമാരൻ തമ്പി സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയാമോ? സുരേഷ് ഗോപി ശ്രീകുമാരൻ തമ്പിയുടെ പേര് പറഞ്ഞില്ല എന്ന്. എനിക്ക് വളരെ ദുഃഖം തോന്നി, വേദന തോന്നുകയാണ്. കാരണം ശ്രീകുമാരൻ തമ്പി സാറിനെയൊക്കെ ആരെങ്കിലും പേരെടുത്ത് പറഞ്ഞ് ഓർമ്മിക്കേണ്ട കാര്യമുണ്ടോ? ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി. മലയാള അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന മലയാളികൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇവരൊക്കെ എന്നും ഓർമ്മിക്കപ്പെടുന്ന ആളുകളല്ലേ. ശ്രീകുമാരൻ തമ്പി എന്നൊക്കെ പറയുന്ന വ്യക്തിക്ക്, ബഹുമാന്യനായിട്ടുള്ള പ്രതിഭയ്ക്കൊക്കെ പ്രത്യേകം സിംഹാസനം പോലും സ്വന്തമായിട്ടുണ്ട് അല്ലേ. അവർക്കൊന്നും പകരക്കാരില്ലാത്ത ആളുകളാണ് എന്ന് വിചാരിക്കുന്ന മലയാളികളാണ് ഇവിടെ ജീവിച്ചിരിക്കുന്നത്. മനഃപൂർവ്വം സുരേഷ് ഗോപി അങ്ങനെ ശ്രീകുമാരൻ തമ്പി എന്ന പേര് പറയാതിരുന്നു എന്നൊക്കെ കരുതുന്നുണ്ടോ? എത്ര അധപ്പതിച്ച രീതിയിലാണ് ശ്രീകുമാരൻ തമ്പി ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവെച്ചതെന്നറിയാമോ? മഹാന്മാരടുത്തെറിഞ്ഞ മനസ്സിലെ വിഗ്രഹം വീണുടഞ്ഞു പോകുന്ന പറഞ്ഞ സത്യ. ഇങ്ങനെയുള്ള മഹാന്മാർ, നമ്മൾ മനസ്സിൽ വലിയ പദവികൾ കൊടുത്തിരിക്കുന്ന ആളുകൾ സ്വയം ചെറുതാകാതിരിക്കാൻ ഇനിയെങ്കിലും ശ്രമിക്കുക. നിങ്ങളൊക്കെ മറ്റുള്ളവർക്ക് മാതൃകകളാകേണ്ടവരാണ്. ഞങ്ങളുടെയൊക്കെ മനസ്സിൽ എല്ലാ കാലവും ജീവിക്കുന്ന അക്ഷരങ്ങളാണ് നിങ്ങൾ കുറിച്ചു വെച്ചിട്ടുള്ളത്. അങ്ങയോടുള്ള വലിയ കടപ്പാടും സ്നേഹവും ബഹുമാനവും ഒക്കെ അതേപോലെ നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്, ചെറുതാകാതിരിക്കുക.